ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കുകയാണ് ഒരു പൊതിച്ചോറുണ്ടാക്കാമെന്ന്. അങ്ങനെ കൊതിച്ചിരുന്നൊരു പൊതിച്ചോറുണ്ടാക്കുകയാണ്. ആദ്യം ചോറിട്ട് കൊടുത്തു, പിന്നെ ചമ്മന്തി അരച്ചത് വെച്ച് കൊടുത്തു, പിന്നെ മീൻ കറി വെച്ചു. മീൻ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് മീൻ വെച്ചില്ല, കറി മാത്രമേ വെച്ചുള്ളൂ. പിന്നെ നാരങ്ങ അച്ചാറും വെളുത്തുള്ളി അച്ചാറും വെച്ചു. പിന്നെ ബീട്രൂട്ട് തോരനാണ് വെച്ച് കൊടുക്കുന്നത്. ബീട്രൂട്ട് തോരൻ വെച്ചതിന് ശേഷം പൊരിച്ച മീൻ ഒരു 3 പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിൽ കുറച്ച് സവാളയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഓംലേറ്റും കൂടി വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് സൂപ്പറാക്കി വെക്കുന്നുണ്ട്. ഈ പൊതിയുന്ന സമയമെന്ന് വെച്ചാൽ ഒരു 12:30 ആ സമയമാണ് കേട്ടോ ഈ പൊതിയണത്. ഇത് കഴിഞ്ഞ് നമ്മൾ കുളിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞൊരു 3-3:30 ആയപ്പോൾ നമ്മൾ വന്ന് തുറന്ന് നോക്കി. നല്ല മണമായിരുന്നു, നല്ല സൂപ്പറായിരുന്നു, നല്ല സെറ്റായിരിപ്പുണ്ട്. എല്ലാം കൂടി ചേർത്തൊരു പിടിയങ്ങ് പിടിച്ചു. സൂപ്പറായിരുന്നു പൊതിച്ചോറ്. ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.